മറ്റേ കള്ളനോ അവന്റെ പാപത്തെ പറ്റി അവന് ബോധം വന്നു. അത് ദൈവം പ്രത്യേകിച്ച് കൊടുത്തൊന്നുമല്ല, അത് അവന്റെ സ്വന്തം ഹൃദയത്തിന്റെ ഇഷ്ടമാണ്. അവൻ പറഞ്ഞു, ഞാൻ യഥാർത്ഥമായിട്ടും ഒരു കുറ്റവാളിയാണ്, ഞാൻ ചെയ്ത തെറ്റിന്റെ ഞാൻ ശിക്ഷ അനുഭവിച്ചേ പറ്റുമല്ലോ. അവനെ തന്നെ താഴ്ത്തിയപ്പോൾ ദൈവമോ അവന് വെളിപ്പാട് കൊടുത്തു. പ്രിയപ്പെട്ട, നിങ്ങളുടെ ഹൃദയങ്ങളെ താഴ്ത്തുവാൻ നിങ്ങൾക്ക് മനസ്സുണ്ടായിരുന്നെങ്കിൽ വചനത്തിന്റെ വെളിപ്പാട് കിട്ടുമായിരുന്നു. നിങ്ങൾക്ക് ആ വചനത്തെ താഴ്ത്തുവാൻ, നിങ്ങളുടെ ഹൃദയങ്ങളെ താഴ്ത്തുവാൻ കഴിയാതിരുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും എന്നാണ് ദൈവം വെളിപ്പാട് തന്നില്ല. എന്നാൽ യേശുക്രിസ്തുവിന്റെ ഒരു സൈഡിൽ ഈ കള്ളൻ അവനെ തന്നെ താഴ്ത്തിയപ്പോൾ അവന്റെ ഹൃദയത്തിന്റെ ദൈവം സമാധാനം കൊടുത്തു. പ്രിയപ്പെട്ട, അവൻ യേശുക്രിസ്തുവോട് മരിച്ചു, അല്ലെങ്കിൽ യേശുക്രിസ്തുവോട് കൂടെ ക്രൂശിൽ സ്നാനമേറ്റു. അവണ്ണം പ്രിയപ്പെട്ട യേശുക്രിസ്തു പറഞ്ഞ അല്ലെങ്കിൽ പൗലോസ് പറഞ്ഞ ഈ വചനം എന്താണ്? അവനോട് കൂടെ മരിച്ചുവെങ്കിൽ നാം അവനോട് കൂടെ ജീവിക്കും എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? യേശുക്രിസ്തുവോട് ചേരുവാൻ നിങ്ങൾ സ്നാനമേൽക്കുമ്പോൾ നമ്മൾ യേശുക്രിസ്തുവോട് കൂടെ മരിച്ചതിന് തുല്യമായിട്ട് തീരും. ആകയാൽ ഈ സ്നാനത്തെ എതിർക്കുമ്പോൾ, വിശ്വാസ സ്നാനത്തെ നിങ്ങൾ എതിർക്കുമ്പോൾ, പ്രിയപ്പെട്ട, നിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം യേശുക്രിസ്തുവിനെ അംഗീകരിച്ചിട്ട് വേണം നീ സ്നാനമേൽപ്പാന്. അതിന് മനസ്സില്ലാത്തത് കൊണ്ട് നിങ്ങൾ അവനോട് കൂടെ മരിക്കുന്നില്ല. അങ്ങനെ നമ്മൾ മാനസാന്തരപ്പെട്ട് സ്നാനമേൽക്കുമ്പോൾ നമ്മൾ പാപസംബന്ധമായിട്ട് യേശുക്രിസ്തുവിനോട് കൂടെ മരിച്ചതിന് തുല്യമായിരിക്കുന്നു. ഇങ്ങനെ നിങ്ങൾ അവനോട് കൂടെ മരിച്ചുവെങ്കിൽ അവനോട് കൂടെ ജീവിക്കും. എന്നാലോ ഇനിയും യേശുക്രിസ്തു ഭൂമിയിലേക്ക് മടങ്ങി വരുന്നത് 1000 വർഷം അവൻ ഭൂമിയിൽ വാഴുവാനാണ്. 1000 വർഷം നാം അവനോട് കൂടെ ഭൂമിയിൽ രാജാക്കന്മാരായിട്ട് വാഴണമെങ്കിൽ ഭൂമിയിൽ സുവിശേഷ നിമിത്തം അവന് വേണ്ടി നിങ്ങൾ കഷ്ടം സഹിക്കണം. നിങ്ങൾക്കറിയാമോ, സുവിശേഷ നിമിത്തം പലരും ഇവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. സുവിശേഷ നിമിത്തം നിന്ദയും അപമാനവും ഏറ്റിട്ടുണ്ട്. ഇവരൊക്കെയും ഇന്ന് മരിച്ചു പോയിരിക്കും. എന്നാൽ നാളെ യേശുക്രിസ്തു മടങ്ങി വരുമ്പോൾ 1000 വർഷം യേശുക്രിസ്തു കൂടെ അവർ വാഴും. അതേ പ്രിയപ്പെട്ടവരെ, അവനോട് കൂടെ മരിച്ചുവെങ്കിൽ നിങ്ങൾ അവനോട് കൂടെ ജീവിക്കും. അവനോട് കൂടെ കഷ്ടം സഹിച്ചാൽ നിങ്ങൾ അവനോട് കൂടെ വാഴും.